Bala. One, two, three, four. Ayer me acompañé. Sangre de la gente, ya sangre de la gente. Three, four, five, six. Ya sacaste la gente. Yo creo que va a la gente. A ver, la gente. Four, five, six, seven, seven, eight. Yo te la gente. Eight, seven. Oh, la gente. La Dada! Piri! Piri! One, two, three, four, seven, eight, ten! നിങ്ങളെന്തോ കിനാവ് കണ്ട് പേടിച്ചു എന്ന് ഞാൻ കിനാവ് കണ്ട് ഓനെവിടെ അസീസ് ഇനി ഇവിടെ മറ്റേ വന്ന ഷെയ്ത്താൻ ആര് മൂരി അല്ല എനിക്ക് പേടിയൊന്നുമില്ല നിങ്ങൾക്ക് പേടിയുണ്ടോ പേടി എനിക്കുമില്ല ഇവനോട് പോയി ചെക്കൻ അസീസ് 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 അല്ല ഈ എന്താ ഉറങ്ങിയില്ലേ അനക്കെന്താ പറ്റിയേ മകനക്ക ഇതുകൊണ്ടൊന്നും കാര്യമായില്ല നിങ്ങൾ ഒരുപക്ഷെ ഹൈദ്രോസായിട്ട് മുട്ടും ഹൈദ്രോസ് നിങ്ങളെ കുത്തി മലത്തൊന്നും വരും യാതൊരു സംശയവുമില്ല എന്നാലും ഓൾ എന്റെ കൂടെ വരുമോ ധൈര്യമായി തട്ടിക്കൊണ്ടുപോവാ അടവൊന്ന് മാറ്റണമെന്ന് മാത്രം അതിനേതടവ് അങ്ങനെ ഒരു അടവുണ്ട് അതെന്നെ പഠിപ്പിച്ചില്ല മുണ്ടാണ്ട് അവിടെ ഇരുന്നോ ഓൾക്ക് എന്നോട് ഇഷ്ടമുണ്ടോന്ന് എങ്ങനെ അറിയാ അതൊക്കെ ഈ എന്നെ ചോദിച്ചോളണം അല്ലാതെ നമ്മളെ മലപ്പുറം കത്തിക്ക് ഉറുമിക്കൊന്നും അതിന് കഴിയൂല അപ്പോ വീട്ടിൽ ചെന്ന അതെ അത് നമ്മളേറ്റ് അന്റെ ഒരു രോമത്തിന് കേടുപറ്റാതെ നമ്മൾ നോക്കിക്കോളാം മാണെങ്കിൽ ഒരു ധൈര്യത്തിന് മജീദ് വരും നിങ്ങൾ പോയാ മതി ഇമ്മാതിരി ചീപ്പ് ഇടപാടിനൊക്കെ ഞാൻ പോണോ മജീദ് ഞാൻ പോയി നോക്കാം ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം മനസ്സിലൊരു തോന്നല് ആവനക്ക് എന്നോട് ഇഷ്ടം ഉണ്ടാവും നമ്മൾ എഴുതാൻ പഠിച്ചത് മാഷക്കെന്നെ വിശ്വാസം പറഞ്ഞില്ല ദാ നമ്മൾ ഉമ്മാന്റെ പേര് എഴുതട്ടെ ആ ഇതാ പാന്റെ പേര് ഈ പോയാലും ബന്ധം നോക്ക് എന്താ വേണ്ടത് ഞാൻ അനക്ക് വേറെ പണിയില്ലേ ഒരു പ്രാവശ്യം ചാവാതെ രക്ഷപ്പെട്ടത് അന്റെ വാപ്പയുടെ ഉമ്മയുടെ ഭാഗ്യം ഉമ്മ ഞമ്മക്ക് നാണത്തിനുണ്ടാക്കാനല്ലേ ഈ ആ പോർട്ട് തൂക്കിയിരിക്കണത് ഈ വിചാരിക്കാൻ പറഞ്ഞ് നടക്കാൻ പോണില്ല ഉമ്മ എന്നെ തെറ്റിദ്ധരിക്കുക ഒന്നും പറയണ്ട ഇവിടെ നിക്കണ്ട ഒയ്ക്കോ മൂപ്പര് വന്നാ വക്കാനാവും ആ പിന്നെ ഓരോന്നും പറഞ്ഞ് ഇങ്ങോട്ട് വരണ്ട ഇവിടെ തുണിയൊന്നും ഇല്ല തുന്നാൻ ഈ മലപ്പുറം മൊയ്തീൻ ഒരു കൃത്യം ചെയ്യാന്ന് പറഞ്ഞാ അത് ചെയ്തിരിക്കും ഈ ചെമിക്ക് ഏറിയ ഒരാഴ്ച അത് കഴിഞ്ഞാലോ അത് അന്നേരം ആലോചിക്ക ആ അസീസ് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ ഇത് എവിടുന്ന് വേങ്ങി ഹോട്ടലിൽ നിന്ന ഈ എങ്ങനെ ബുദ്ധിമുട്ടണ ദിവസം ഓരോ കോയിനെ വാങ്ങി തന്നാ പോരെ നമുക്ക് ശരി അത് പറയാൻ വിട്ടുപോയി ഇവ നല്ല അസ്സലായിട്ട് വെക്കും നമ്മളെ മഞ്ചേരി മദീനകത്തല്ലേ മെയിൻ കുക്കറല്ലേനോ അതുവരെ സൈഡ് ബിസിനസ് മെയിനി കളയും കുസ്തി ഉറപ്പിക്കലായിരുന്നു ഒരാളോട് ഒരു സംഗതി പറയുമ്പോ അത് വിശദമായിട്ട് പറഞ്ഞു കൊടുക്കണം അല്ല അസീസ് കേൾക്കണം മഞ്ചേരിയിൽ പണ്ടൊരു കുടിയൊഴിപ്പിക്കലിന് പോയിരുന്നു ഞാൻ അന്ന് എനിക്ക് സ്ഥിരമായിട്ട് സ്പെഷ്യൽ ഭക്ഷണം ഈ മദീന ഹോട്ടലിനാണ് നല്ല അസ്സൽ ഭക്ഷണം ഞാനിവനെ പൊന്തിച്ചു വരല്ലോ നല്ല അസ്സൽ കുക്കറാ
അതാണ് ഞാൻ ഇവരെ ഇങ്ങനെ ശിഷ്യനായി കൊണ്ടുനടക്കണേ. ആ നന്ദി വരുന്നുണ്ട് കേട്ടോ. ഈ മൊയ്തീനിക്കാന്റെ ഓരോ തമാശകള് ഇങ്ങനെ പോലെ കെട്ടുകഥ ഉണ്ടാക്കാൻ ഇത്ര വിദഗ്ധ മലപ്പുറം ജില്ലയില് വേറെ ഇല്ല. അതിസല്ല ചുപ്പിങ്ങിടത്തുന്ന ലോഹ്യമൊക്കെ ലോഹ്യം, മറ്റുള്ളവരുടെ മുമ്പ് ചിന്ന കൊച്ചാക്കാൻ നോക്കേണ്ടല്ല. അതന്നെ ഞാനും പറഞ്ഞു. ഞാനെന്താ മലപ്പുറം ജില്ലയിലെ വലിയ കെട്ടുകഥ ഉണ്ടാക്കുന്ന ആളാ, എനിക്കതാ പണി? പിന്നെ ഞാൻ കുക്കാണെന്ന് ഓനോട് പറയേണ്ട വല്ല കാര്യമുണ്ടോ? അതെ, തമ്മിൽ തമ്മിൽ ചെളിവാരിയറിയത്. എടപ്പാള് ഒരു തമ്പുരാട്ടിയുടെ ദേഹത്തെ ജിന്നാണെന്നും പറഞ്ഞ് നിങ്ങളൊരു കള്ള മന്ത്രവാദിയായിട്ട് പോയിട്ട് നാട്ടുകാരെ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചത് ഞാൻ ഇവിടെ വിളിച്ചു പോയൊന്നുമില്ലല്ലോ. അപ്പൊ നമ്മളെ എന്താ അല്ല, ഈ എടപ്പാള് ഭാഗത്ത് എനിക്ക് പോലീസിൽ വലിയ ഹാൻഡാ. അതിപ്പോ ഇവിടെ വിളിച്ചു പറഞ്ഞിട്ട് വല്ല കാര്യമായിട്ടുണ്ടോ? ആ സീതേ, പിന്നെ നല്ല ചെറുതാരം കിട്ടുമല്ലോ ഇവിടെ, ഒന്ന് കിട്ടിയെടുത്താനി. എടാ പന്നി, ഉറിക്കമ്പനി നടത്തി പാവപ്പെട്ട ആളുകളെ പൈസ പറ്റിച്ച് മുങ്ങി നടന്നിട്ട് അവസാനം അവരെ പിടിയിലായി അടിയും കിട്ടി ജയിലിൽ പോയത് ഞാനല്ല കേട്ടോ. എത്രയാ കിടന്ന്? 6 മാസം, 1 കൊല്ലോ. കാര്യം എന്തായാലും ഞാൻ ജയിലിൽ പോയിട്ടില്ല. മൊയ്തീനെ, നമ്മളിവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും തൂക്കം നോക്കാൻ വന്നതല്ല. അല്ലല്ലോ, അതുകൊണ്ടാണ് പറഞ്ഞത് പോണത് വരെ നല്ല മട്ടത്തിൽ ഇവരെ കയ്യാന്ന്. എടോ, മലപ്പുറം ബസ് സ്റ്റാൻഡിൽ വെച്ച് അണ്ടി കളഞ്ഞ അണ്ണാനെ പോലെ ഈ പാവ അസീസ് ഇരിക്കുന്നു കണ്ടപ്പോ നീയോ ഞാനോ വിചാരിച്ചിരിക്കണോ നമുക്ക് ഇത്ര വലിയൊരു എരനെ കിട്ടുമെന്ന്? ഇല്ലല്ലോ. അപ്പൊ അതാണ് പറഞ്ഞത് ഇതൊക്കെ അള്ളാഹുവിന്റെ ഒരു കുതർത്താണ്. വെറുതെ ഉടക്കിയാൽ വെറുതെ ഉടക്കാ, ഞാൻ ആ മൂരി ഇബ്രാഹിമിനെ കുത്തി മലർത്തും. ഇബ്രാഹിം അല്ല, ഹൈദ്രോസ്. ആ ഇവൻ ചൂടായാലും ഇങ്ങനെ ആളൊക്കെ ഏറും തെറ്റും കുത്തി മലർത്തും ചെയ്യും. നോക്കട്ടെ. നിങ്ങൾ ഉറച്ചുകൂടെ ക്ഷമിക്ക്, ഓൻ നിങ്ങളോട് മുട്ടാൻ ധൈര്യമൊന്നുമില്ല. അല്ലെങ്കിൽ ഇത്രയും ദിവസം മുണ്ടാണ്ടിരിക്കും. ഓന് നഷ്ടമൊന്നുമില്ല ഹൈദ്രോസ്. അങ്ങാരെ കൂടെ തലയുറച്ച് നടക്കാൻ കഴിയണ്ടേ? മലപ്പുറം മൊയ്തീന്റെ വീര്യം കിട്ട മതിയായി. ആരാ എന്നോട് പറഞ്ഞത്? ഈ ആ നായരുടെ ചായപ്പിന്റെ കയറി നോക്ക്, ഓരോരുത്തരുടെ ഭർത്താവിനെ കേൾക്കുമ്പോ അറിയാം. ഹൈദ്രോസ് ഖാന്റെ പേര് കേൾക്കുമ്പോ ബിറക്കണോരിപ്പോ ആ ബോർഡാ നമുക്ക് നടക്കണം. ബോർഡല്ല, ഓന്റെ പീഡിയെ നമ്മൾ തകർക്കും. ഓൻ കുന്നത്തങ്ങാടിയും ജീവനോടെ പോവില്ല. ഹൈദ്രോസ്, ഇതൊന്നും അത്ര നല്ലതല്ല കേട്ടോ. ആ അസീസ് നിങ്ങളുടെ കുട്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോ ഞാൻ കണ്ടു. പറഞ്ഞില്ലെന്ന് വേണ്ട, നമ്മളൊക്കെ നാട്ടുകാരാ. അങ്ങാടിയിൽ നിന്ന് അവൻ ഇപ്പോഴും വീമ്പിളക്കുന്നുണ്ട് നിങ്ങളുടെ മോളെ കെട്ടുവെന്ന്. പണ്ടാരടങ്ങ നാരണി നേരത്തെ.